നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെഷീനറി എന്ന് പറയുന്നത് തീർച്ചയായും CNC മെഷീൻ തന്നെയാണ്. കമ്പ്യൂട്ടർ ന്യൂമറിക്കൽ കൺട്രോൾ എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. പേര് പോലെ ന്യൂമറിക്കൽ. അതിൻ്റെ ഓരോ മോട്ടോറുകളും കൃത്യമായ അക്കങ്ങൾ എത്ര പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യണം എന്നുള്ള കൃത്യമായ കണക്കോട് കൂടിയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ പലരും ചിലപ്പോൾ CNC മെഷീൻ കാണാത്തവരുണ്ടാവാം, അത്യാവശ്യം കണ്ട് പരിചയമുള്ളവരുണ്ടാവാം, കൂടുതൽ അറിവുള്ളവരുണ്ടാവും. എങ്കിലും അത് സ്വയം ഒന്ന് സർവീസ് ചെയ്യാനെങ്കിലും അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാനെങ്കിലും സ്വയം നിർമ്മിക്കാനെങ്കിലും ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ, CNCയെക്കുറിച്ചുള്ള പ്രത്യേക വീഡിയോ 2 ഭാഗങ്ങളായി പ്രസിദ്ധീകരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഭാഗമാണ് ഇത്. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഒട്ടും മറന്നു പോകരുത്. കുറഞ്ഞ പക്ഷം ഒരു ലൈക്കെങ്കിലും ചെയ്യുക. കാര്യം നിങ്ങൾക്കറിയാം, യൂട്യൂബ് ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ ലൈക്കുകളെല്ലാം കണ്ടാൽ മാത്രമേ കൂടുതൽ പേരിലേക്ക് സോഫ്റ്റ്വെയറിന് എത്തിക്കാൻ സാധിക്കൂ. അതാണ് കാര്യം. ശരി, നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. മിക്കവാറും എല്ലാ CNC മെഷീനുകളും വർക്ക് ചെയ്യുന്നത് സ്റ്റെപ്പർ മോട്ടോർ എന്ന മോട്ടോർ ഉപയോഗിച്ചിട്ടാണ്. അപ്പം സ്റ്റെപ്പർ മോട്ടറിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വർഷം തന്നെ വെറും 10 മിനിറ്റ് കൊണ്ട് സ്റ്റെപ്പർ മോട്ടോർ പഠിക്കാം എന്നൊരു വീഡിയോ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിന് ലിങ്ക് 2-3 പ്രാവശ്യം ഞാനിവിടെ താഴെ തന്നെ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ആവശ്യമുള്ളവർ അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് അത് പോയി കാണാം. 10 മിനിറ്റേ ഉള്ളൂ. 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പഠിക്കാം. ഇനി ആദ്യം CNC മെഷീൻ പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പ്രിൻ്റർ, ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന പ്രിൻ്റർ നോക്കൂ. ഇത് നിങ്ങൾക്കെല്ലാം നല്ല പരിചയമുണ്ട്, പ്രിൻ്റർ. അപ്പോൾ ഈ പ്രിൻ്ററിൽ നമ്മളിപ്പോൾ ഒരു A4 പേപ്പർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് അവിടെ പ്രിൻ്റ് ചെയ്യപ്പെടുന്നത് അത് അറിഞ്ഞിരിക്കണം. അതിനുശേഷം ഇതേ ഒരു A4 പേപ്പർ നമ്മളൊരു സർക്കിൾ വരയ്ക്കാൻ വേണ്ടി CNC മെഷീനിൽ വെച്ചാൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇത് രണ്ടും, ആ ഒരു വൃത്തം വരയ്ക്കുന്നത് പ്രിൻ്റർ എങ്ങനെ ചെയ്യുന്നു, CNC മെഷീൻ എങ്ങനെ ചെയ്യുന്നു, ഇത് രണ്ടും മനസ്സിലാക്കിയാലാണ് CNC മെഷീൻ്റെ മൂവ്മെൻറ്റ്സിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. CNC മെഷീൻസൊക്കെ മൂവ്മെൻറ്റ്സിലാണ് പറയുന്നത്. 2 ആക്സിസ് വരുന്നുണ്ട്, 3 ആക്സിസ്, 4 ആക്സിസ്, 5 ആക്സിസ്, 6 ആക്സിസ്. ആക്സിസ് എന്ന് പറഞ്ഞാൽ എത്ര തരം മൂവ്മെൻ്റ് ഉണ്ടോ, ഇടതുവശത്തേക്കും വലതുവശത്തേക്കും നീങ്ങുന്നൊരു മൂവ്മെൻറ്റ്, അതുപോലെ മുൻവശത്തേക്കും പുറകുവശത്തേക്കും മാത്രം നീങ്ങുന്ന മൂവ്മെൻറ്റ്, ഇതിനെ 2 ആക്സിസ് എന്ന് പറയും. ചില ഘട്ടങ്ങളിലൊക്കെ 3 ആക്സിസ് വരും. കാര്യം ഈ രണ്ടും കൂടാതെ നമുക്ക് മുകളിലൊരു ഡ്രില്ലിംഗ് മെഷീനോ മറ്റോ വെച്ച് കഴിഞ്ഞാൽ അതും സ്വല്പം താഴോട്ടോ മുകളിലേക്കോ നീങ്ങേണ്ടതായി വരും. അപ്പോൾ അത് 3 ആക്സിസ്. പിന്നെ അതിലും സങ്കീർണമായ വലിയ വലിയ ഓട്ടോമൊബൈൽ ഫീൽഡിലൊക്കെ വരുന്ന സമയത്ത് 4 ആക്സിസ്, 6 ആക്സിസ് ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഏകദേശ രൂപം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യമായി എങ്ങനെയാണ് ഒരു പ്രിൻ്ററിലും അതുപോലെ CNC മെഷീനിലും ഒരു സർക്കിൾ വരയ്ക്കാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാൻ മാനുവലായി ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക്, അത് മനസ്സിലായാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത സ്റ്റേജിലേക്ക് കടക്കാൻ കഴിയൂ. ഇതൊരു A4 പേപ്പറാണെന്ന് വിചാരിച്ചോളൂ, നമ്മൾ പ്രിൻ്ററിൽ കൊടുക്കുന്നത്. അതിൽ നമ്മൾ വെറുതെ കമ്പ്യൂട്ടറിൽ ഒരു വട്ടം വരച്ചു. പ്രിൻ്റർ എങ്ങനെയാണ് പ്രിൻ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഒരു വരി, 2 വരി, ഇങ്ങനെ 3 വരി. ഇപ്പോൾ 500 ലൈൻസ് ആണെങ്കിൽ ഈ 500 ലൈൻസ് പൂർത്തീകരിച്ച് വേണം ഇവിടെ എത്താൻ. ഈ ഭാഗത്തെത്തുമ്പോൾ ഇങ്ങനെ പ്രിൻറ്റിങ് നടക്കുന്നതാ, ഒരു ഡോട്ട് ഇവിടെ കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ 2, അപ്പം പേപ്പർ കുറച്ച് മുന്നോട്ട് നീങ്ങുന്നു. അടുത്ത വരി ഇവിടെ 2, ഇവിടെ ഒക്കെ ഫ്രീ വരുന്നു, ഇവിടെ ഒരു ഡോട്ട് ഇടുന്നു, പേപ്പർ നീങ്ങുന്നു, ഇങ്ങനെ ഇവിടെ ഒരു 2 ഡോട്ട് കൊടുക്കുന്നു, നീങ്ങുന്നു, അങ്ങനെ എത്തുന്നു. അതുപോലെ ഇവിടെ എത്തിയിട്ട് ഇങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യുന്നത് ഇത് പ്രിൻ്ററിൽ. മറിച്ച് ഒരു CNC മെഷീനിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. CNC മെഷീനിൽ നമ്മൾ പേൻ അവിടെ നിന്ന് മൂവ് ചെയ്യുകയാണെങ്കിൽ പോലും ഇവിടെ മുഴുവൻ ഈ ഭാഗങ്ങളൊന്നും അത് പ്രിൻ്റ് ചെയ്യുന്നില്ല. എവിടെയാണോ അതിൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്, ഈ നീഡിൽ ഇവിടെ 0 സെറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ സ്പീഡിൽ പേപ്പർ അങ്ങോട്ട് മൂവ് ചെയ്യുന്നു, നീഡിൽ ഇങ്ങോട്ട് മൂവ് ചെയ്ത് റെഡിയായി വന്നു, അങ്ങനെ ഇവിടെ എത്തിയിട്ട് സ്പോട്ട് കണ്ടുപിടിക്കുന്നു. അതിനുശേഷം ഈ പേപ്പറും ഇതിൻ്റെ രണ്ടും ഇങ്ങനെ X മൂവ്മെൻറ്റ്, Y മൂവ്മെൻറ്റ്, പേനയുടെ മൂവ്മെൻറ്റ്, Z മൂവ്മെൻറ്റ്, മേലോട്ടും താഴോട്ടും, ഈ 3 തരം മൂവ്മെൻറ്റ് കൊണ്ട് വളരെ വേഗതയിൽ ഇത് പൂർത്തീകരിക്കുന്നു. പേപ്പർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കൊടുക്കുകയാണ് ചെയ്യുന്നത് ഓരോ വശത്തേക്കും. അതിനെ ഡിജിറ്റലായി കൺട്രോൾ ചെയ്യുന്നതാണ് ന്യൂമറിക് കൺട്രോൾ. ഇതിനകത്ത് പേപ്പർ ഒരു വശത്തേക്ക് നീങ്ങുക മാത്രമേ ഉള്ളൂ, കാർട്രിഡ്ജ് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചലിക്കുന്നു. ഇതങ്ങനെയല്ല, ഇത് 3 ആംഗിളിലും കൂടി എങ്ങനെയാണോ വരയ്ക്കേണ്ടത് അതിനനുസരിച്ച് ഈ ഭാഗം മാത്രം പൂർത്തീകരിച്ച് 0ലേക്ക് തിരിച്ചു പോകുന്നു. ഇതാണ് പ്രിൻ്ററും CNC മെഷീൻ തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. മിക്കവാറും പേർക്ക് അറിയില്ലാത്തൊരു ഭാഗം ഇത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇതിനനുസരിച്ച് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ. ഇപ്പം നിങ്ങൾക്ക് പ്രിൻ്റിൽ ഒരു സർക്കിൾ പ്രിൻ്റ് ചെയ്യുന്നതും CNC മെഷീനിൽ സർക്കിൾ പ്രിൻ്റ് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഭാഗത്തിലേക്ക് പോവാം. ഇപ്പം മൂവ്മെൻറ്റിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി
പ്രധാനപ്പെട്ട ഏതൊക്കെ തരത്തിലുള്ള ഡ്രില്ലിംഗ് മെഷീൻ CNC മെഷീൻസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, സാധാരണ ഒരു പേന വെച്ചുകൊണ്ട് ഡ്രോയിങ് ഒക്കെ വരയ്ക്കുന്നത്, അതിന് ആക്സി ഡ്രോൺ എന്ന് പറയും. ആക്സി ഡ്രോൺ മെഷീൻസ് അങ്ങനെ വരുന്നുണ്ട്. പിന്നെ CNC മെഷീനിൽ തന്നെ വലുപ്പത്തിൻ്റെ വ്യത്യാസം, നീളം, വീതി, അതിനനുസരിച്ച് വില വ്യത്യാസം. ചിലത് ഒരു വളരെ ചെറിയ PCB ഒക്കെ ചെയ്യുന്നതാണെങ്കിൽ 1 അടി നീളം, അതുപോലെ 2 അടി വീതി, അങ്ങനെയുള്ളത്. പിന്നെ വലിയ ഡോറൊക്കെ ഇങ്ങനെ കൊത്തിയെടുക്കണമെങ്കിൽ അതിനുവേണ്ടി ഒരു 8 അടി അല്ലെങ്കിൽ 10 അടി നീളം, അതുപോലെ 20 അടി നീളം, അങ്ങനെ വ്യത്യാസം വരുന്ന വലുത്. ഇതിനൊക്കെ അനുസരിച്ച് അതിൻ്റെ മോട്ടോറുകളിലും മാറ്റം വരും, അതിൻ്റെ ഡ്രൈവുകളിലും മാറ്റം വരും. അതാണ് വില വ്യത്യാസം വരുന്നത്. ബേസിക് പ്രിൻസിപ്പിളൊക്കെ ഈ പറഞ്ഞതൊക്കെ ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ഒരു CNC മെഷീൻ്റെ മുകളിൽ നമ്മൾ പേന ഘടിപ്പിച്ച് കഴിഞ്ഞാൽ ആക്സി ഡ്രോയിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. അത് 2 ആക്സിസ് എന്ന് പറയാം. പേനയ്ക്ക് മൂവ്മെൻ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ അവിടെ ടച്ച് ആവണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്നത് ഡ്രില്ലിംഗ് മെഷീൻ. അതിനകത്ത് ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? ഡ്രില്ലിംഗ് മെഷീനാണ് ഇപ്പം എൻഗ്രേവിങ്, ഈ മരത്തിലൊക്കെ കൊത്തുപണികളൊക്കെ എടുക്കണമെങ്കിൽ ആ മെഷീൻ അല്പം താഴോട്ട് പോകേണ്ടി വരും, മുകളിലേക്ക് പോകേണ്ടി വരും. ചിത്രത്തിന് അനുയോജ്യമായി ഇങ്ങനെ മൂവ്മെൻറ്റ് ആ Z ഡ്രൈവിനും കൂടി വേണ്ടി വരും. അതുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള മോട്ടറൊക്കെ വളരെ ഹൈ സ്പീഡ് 20,000 RPM ആയിരിക്കും. അതുകൊണ്ട് റേഡിയേറ്റർ പോലെ വാട്ടർ കൂളിംഗ് സിസ്റ്റം കൂടി വരുന്നുണ്ട്. മോട്ടർ അധികം ചൂടാവാതിരിക്കാൻ വേണ്ടി കൂളിംഗ് സിസ്റ്റം വരുന്നു. ഇനി ഡ്രില്ലിംഗ് മെഷീൻ്റെ സ്ഥാനത്ത് നമ്മൾ ലേസർ ഗൺ, ഇവിടെ കൊടുത്തിരിക്കുന്ന ലേസർ ഗൺ വെച്ചാൽ എന്ത് സംഭവിക്കും? അതിൽ ലേസർ ഗണ്ണിൻ്റെ ശക്തിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് വലിയ കട്ടി കൂടിയ ഷീറ്റുകൾ കട്ട് ചെയ്യാം, മെറ്റൽ ഷീറ്റ് കട്ട് ചെയ്യാം, പ്ലാസ്റ്റിക് ഷീറ്റ് കട്ട് ചെയ്യാം, അക്രിലിക് ഷീറ്റ് കട്ട് ചെയ്യാം, എൻഗ്രേവിങ് ചെയ്യാം, പേരെഴുതാൻ പറ്റും, പാത്രങ്ങളിൽ പേരെഴുതാൻ പറ്റും. നിരവധി ആവശ്യങ്ങൾക്ക് ലേസർ യൂസ് ചെയ്യാം. ഇതിൽ നിന്ന് സ്വല്പം വ്യത്യാസമാണ് 3D പ്രിൻ്റർ. ബേസിക്കലി അതൊരു CNC മെഷീൻ തന്നെയാണ്. എങ്കിലും അതിനകത്ത് നമ്മൾ എൻഗ്രേവിംഗ് അല്ല, പ്ലാസ്റ്റിക് കേബിൾസ്, ഫിലമെൻ്റ് എന്ന് പറയുന്നതിന് പല കളർ, അത് ഉപയോഗിച്ച് നമ്മളൊരു ഉൽപ്പന്നം, ഒരു പ്രതിമ അല്ലെങ്കിൽ പാത്രം, ഇതൊക്കെ നിർമ്മിച്ചെടുക്കുകയാണ്. മൊത്തത്തിൽ ഇതിൻ്റെയൊക്കെ വർക്കിംഗ് ഇതുപോലെ ഈ 3 ആക്സിസ് പ്രിൻസിപ്പിൾ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ 3 ആക്സിസ് പ്രിൻസിപ്പിൾ എന്താണ് എന്ന് നമുക്ക് ഒന്ന് വിശദമായി പഠിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കമ്പ്യൂട്ടറിൽ നമ്മൾ ഡ്രോയിങ് വരയ്ക്കുന്നു, അല്ലെങ്കിൽ വേണ്ട ചിത്രത്തിൻ്റെ ഒരു പടം കാർഡ് എന്ന സോഫ്റ്റ്വെയർ വരയ്ക്കുന്നു. അതിന് ഉടൻ G-കോഡ് എന്ന് പറഞ്ഞതിലേക്ക് കൺവേർട്ട് ചെയ്യും. ഈ G-കോഡാണ് നമ്മുടെ CNC മെഷീനിലോട്ട് ഫീഡ് ചെയ്യുന്നത്. G-കോഡ് എന്ന് പറഞ്ഞാൽ ഓരോ മോട്ടറും ഏത് വശത്തേക്ക് എത്ര തവണ കറങ്ങണം എന്നുള്ളതാണ് G-കോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. CNC മെഷീനെ പ്ലോട്ടർ എന്ന് വിളിക്കാറുണ്ട്. പ്ലോട്ടർ ഓർ CNC രണ്ടും ഒന്ന് തന്നെയാണ്. ഈ 3 മോട്ടറുകളെയും നിയന്ത്രിക്കാൻ എന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ആ സാധനങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് X ആക്സിസും Y ആക്സിസും എന്താണെന്ന് വിവരിച്ചതുകൊണ്ട് ഒരു കമ്പ്യൂട്ടർ നിർമ്മിക്കാൻ വേണ്ട സാധനങ്ങൾ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ X ആക്സിസും Y ആക്സിസും എന്താണെന്ന് നോക്കാം. ഇതൊരു A4 ഷീറ്റാണെന്ന് വിചാരിച്ചോളൂ, അതൊരു പ്ലേറ്റ്. അപ്പോൾ നമ്മളെ മെഷീന് ഇങ്ങനെ ഇടതുവശത്തേക്കും വലതുവശത്തേക്കും മൂവ് ചെയ്യുന്നതിനാണ് X ആക്സിസ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. അതുപോലെ മുൻവശത്തേക്കും താഴോട്ടും മൂവ് ചെയ്യുന്നതിന് Y ആക്സിസ് എന്ന് പറയും. ഇനി ഈ X ആക്സിസിൽ നമ്മളൊരു ഡ്രില്ലിംഗ് മെഷീൻ ഘടിപ്പിച്ചാൽ അത് നമ്മൾ മെറ്റലിലേക്ക് ഇങ്ങനെ താഴോട്ട് വരുന്നതും പോകുന്നതും, മെഷീൻ ഇങ്ങനെ മേലോട്ടും താഴോട്ടും പോകുന്നതിനാണ് Z ആക്സിസ് എന്ന് പറയുക. അപ്പോൾ ഇതിനെ മൊത്തത്തിൽ 3 ആക്സിസ് ഡിവൈസ് മെഷീൻ എന്ന് പറയാം. അപ്പം ഇതിൽ 0 സെറ്റിംഗ് ആണ് ഏറ്റവും പ്രാധാന്യം വരുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ കണ്ടല്ലോ ആ പ്രിൻറ്റിങ്ങിൻ്റെ വ്യത്യാസത്തിൽ ഈ 0 സെൻട്രൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുക. നമ്മൾ വെച്ചിരിക്കുന്ന ഒരു പ്ലേറ്റിൻ്റെ സെൻട്രൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ 0യിൽ നിന്ന് വലത്തോട്ട് പോകുന്നതൊക്കെ ഇതിപ്പോൾ ഓരോ റൊട്ടേഷനാണെന്ന് വിചാരിക്കുക. മോട്ടറിൻ്റെ 1, 2, 3 ഇങ്ങനെ പ്ലസ് ആണ് പോകുന്നത്. 0യിൽ നിന്ന് ലെഫ്റ്റ് പോകുന്നതിനൊക്കെ -1, -2, -3 എന്നെടുക്കും. അതുപോലെ തന്നെ Y ആക്സിന് മുകളിലേക്ക് പോകുന്നത് 1, 2, 3 പോസിറ്റീവ് നമ്പറും, താഴോട്ട് വരുന്നത് -1, -2 എന്ന് വരും. ഈ 0 സെറ്റിംഗ് ഇവിടെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ചില കാര്യത്തിനൊക്കെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. ഒരു കോർണറിൽ സെറ്റ് ചെയ്താൽ എന്ത് സംഭവിക്കും? ഇതൊരു കോർണറായി മാറിക്കഴിഞ്ഞാൽ ഈ -2 ഒഴിവാക്കാം. പിന്നെ പോസിറ്റീവും മാത്രം മതി 2 വശത്തേക്കും. ഈ 2 വേണമെങ്കിൽ നമുക്ക് പ്രത്യേക സന്ദർഭത്തിൽ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ സെറ്റിങ്ങിനെ കുറിച്ച് ഒരു ഏകദേശം ഐഡിയ കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെയാണ് അതിൻ്റെ 3 ആക്സിസ് വരുന്നത്. അടുത്തതായി ഒരു ചെറിയ CNC മെഷീൻ നിർമ്മിക്കാൻ വേണ്ടി എന്തൊക്കെ പാർട്സുകൾ വേണം എന്നുള്ളത് നോക്കാം. CNC മെഷീൻ ഉണ്ടാക്കാൻ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ പരമാവധി എന്തെങ്കിലും സ്ക്രാപ്പിൽ നിന്ന് നമുക്ക് എന്തൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുമോ അതൊക്കെ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ബാക്കി സാധനങ്ങൾ വാങ്ങിയാൽ മതി. കാരണം എല്ലാ സാധനങ്ങളും പരമാവധി നല്ല കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാം ഈ സ്റ്റിക്കർ കട്ടിങ് മെഷീൻ, പഴയ നമ്പർ പ്ലേറ്റൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയൊരു പഴയ മെഷീൻ, അത് പരമാവധി കേടുവന്നതിന് ശേഷം സർവീസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഒഴിവാക്കിയതായിരുന്നു.
അതൊരെണ്ണം സംഘടിപ്പിച്ചു. അപ്പോൾ നമുക്ക് എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിവശത്തുള്ള പ്ലേറ്റുകളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഈ കാണുന്ന ഒരു ഫ്രെയിം ഇത്ര മാത്രമേ ഇതിനകത്ത് കിട്ടൂ, നമുക്ക് വേറെ ഒന്നും കിട്ടില്ല. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റോഡ് കിട്ടും. ഇത് വർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു മോട്ടറുണ്ട്, സ്റ്റെപ്പർ മോട്ടറുണ്ട്, ഒരു ബെൽറ്റ് ഡ്രൈവാണ്. ഈ കാണുന്ന ബെൽറ്റ്. ഈ ബെൽറ്റ് വഴി ഞാൻ പറഞ്ഞ എക്സ് മൂവ്മെൻറ്റ് ഈ അറ്റം മുതൽ ഇതാണ് മൂവ് ചെയ്യുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിങ്ങനെ മൂവ് ചെയ്യും മോട്ടറിൽ. അത് ഈ അറ്റം മുതൽ നമുക്കിതാ ഈ അറ്റം വരെ ഇവിടം വരെ മൂവ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഇടത്ത് വശത്തേക്കും അങ്ങോട്ട് മൂവ് ചെയ്യുന്നതിനാണ് എക്സ് ആക്സിസ് മൂവ്മെൻറ്റ് എന്ന് പറയുക. പിന്നെ ഇതിനകത്ത് ആ ഒരു ട്രാൻസ്ഫോമർ മാത്രമേ യൂസ് ചെയ്യാനുള്ളൂ. വെറും ഒരു പ്ലേറ്റ്, സാധാ പ്ലേറ്റ്, അത് റസ്റ്റ് വന്നുകൊണ്ടൊരു ചെറിയ പെയിൻ്റ് അടിച്ച് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ, റസ്റ്റ് പ്രൂഫ് ആക്കാൻ വേണ്ടി. ഇത്രയാണ് എക്സ് മൂവ്മെൻറ്റ് നമുക്ക് ഇന്ന് കിട്ടി. ഇനി നമുക്ക് വൈ മൂവ്മെൻറ്റും സെഡ് മൂവ്മെൻറ്റും അതാണ് അങ്ങനെ. അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാനത് കാണിച്ചു തരാം. അതിങ്ങനെ സ്റ്റാൻഡ് മുകളിൽ വെച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഈ മൂവ്മെൻറ്റ് കിട്ടി. ഇനി നമുക്ക് വേണ്ടത് എങ്ങനെയാണ്? വൈ മൂവ്മെൻറ്റ് എന്നുള്ളത് ഇങ്ങനെ മുൻവശത്തേക്കും പുറകിലേക്കും. അതിന് ഈ പ്ലേറ്റ്, കാരണം ഇതിൻ്റെ വീതി ഇത്രയേ ഉള്ളൂ, ഒരു 8 ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 4 ഇഞ്ചിൻ്റെ പ്ലേറ്റാണ്, പ്ലാസ്റ്റിക് പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. ഈ പ്ലേറ്റ് എനിക്കിങ്ങനെ ഈ വശത്ത് നിന്ന് ഇങ്ങനെ അങ്ങോട്ട് മുൻവശത്തേക്ക് പോകണം, തിരിച്ചിങ്ങോട്ട് വരണം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് വരണം. ഇതാണ് വൈ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞത്. ഇനി അത് മൂവ് ചെയ്യിക്കാനുള്ള ബോൾട്ടുകളൊക്കെ നമുക്കിതുപോലെ വാങ്ങാൻ കിട്ടും, ത്രെഡഡ് ബോൾട്ടുകൾ വാങ്ങാൻ കിട്ടും. പിന്നെ അതിൻ്റെ അറ്റത്ത് വരുന്ന ഇഞ്ചസ് തിരിയാൻ വേണ്ടി ഇങ്ങനെ തിരിയുന്ന ഇതൊക്കെ ഇതെല്ലാം നമുക്ക് ഓൺലൈനിൽ കിട്ടും. ഇങ്ങനത്തെ സ്പെയറുകൾ കിട്ടും, ചെറിയ അത് നട്ടും ബോൾട്ടും ഇട്ട് ഇതുപോലെ മുറുക്കിക്കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വേണം ഇത് മൂവ് ചെയ്യാൻ. പിന്നെ വരുന്നത് സെഡ് മൂവ്മെൻറ്റ്. സെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ PCB വരയ്ക്കുകയാണെങ്കിൽ പെൻസിൽ അല്ലെങ്കിൽ ഡ്രില്ലിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ ഇവിടെയാണ് സെറ്റ് ചെയ്യുക. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഇങ്ങനെ മുകളിലേക്കും താഴോട്ടും ഒരു മൂവ്മെൻറ്റ് വരും. അതാണ് സെഡ് ആക്സിസ്. അപ്പോൾ എക്സ് ആക്സിസ് വന്നു, വൈ ആക്സിസ് ഇങ്ങനെയാണ് വരുന്നത്, സെഡ് ആക്സിസ് ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ എൻഗ്രേവിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ, കുഴിച്ചെടുക്കണമെങ്കിലൊക്കെ മോട്ടറിൻ്റെ ബിറ്റ് കുറച്ച് താഴോട്ട് പോകണം, കുറച്ച് പൊങ്ങണം, ഇങ്ങനെ പൊങ്ങണം. അപ്പോൾ ഈ മൂന്നിൻ്റെയും കൂടി കോമ്പിനേഷൻ. അതുകൊണ്ട് ഇതിന് 3 നമ്മൾ മൂവ്മെൻറ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്. 3 ആക്സിസ് CNC എന്നാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ PCB വരയ്ക്കുക, അതുപോലെ PCB എൻഗ്രേവ് ചെയ്യുക, ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു മെഷീൻ ഇപ്പോൾ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി അടുത്തതിൻ്റെ ഇലക്ട്രോണിക്സ് പാർട്സുകളും മറ്റു പാർട്സുകളും കൂടി ഒന്നുകൂടെ ക്ലോസപ്പിൽ പരിചയപ്പെടാം. ഈ കാണുന്നതൊക്കെ സ്റ്റെപ്പർ മോട്ടറുകളാണ്. പല ആവശ്യത്തിനും ഓരോന്ന് സർവീസിനൊക്കെ വരുന്നതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ മാറേണ്ടി വരുന്നതും അങ്ങനെയാണ് ഇത്രയധികം മോട്ടർ വരുന്നത്. ഒരുപാടുണ്ട്. ഇതൊരു ടൈപ്പ് മോട്ടർ, ഇതൊരു ടൈപ്പ് മോട്ടർ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസിൻ്റെ പുറകിലുണ്ടാവും. DC 2 amps. ഇത് 2 ആംപിയറിലാണ് വർക്ക് ചെയ്യുന്നത്. 1.8 ohms റെസിസ്റ്റൻസ് വരുന്നു. 2 phase 18 സ്റ്റെപ്പ്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇത് വേറെ ടൈപ്പ്. അത് രണ്ട് ഏകദേശം ഒരു സെയിം ടൈപ്പാണ് വരുന്നത്, സ്റ്റെപ്പർ മോട്ടോഴ്സ്. പിന്നെ മെക്കാനിക്കൽ പാർട്സ് നമുക്ക് വേണ്ടത് എന്തൊക്കെയാണ്? ഇതിനകത്ത് ഞാൻ പറഞ്ഞു റോഡാണ് മെയിനായിട്ട് വരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനുള്ള റോഡ് വേണം. ആ റോഡ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ റെഡിമെയ്ഡ് ഓൺലൈൻ വാങ്ങാൻ കിട്ടും. സ്ക്വയർ ത്രെഡ് റോഡ് എന്ന് പറയുന്നത്. ത്രെഡിന് നല്ല ഗ്യാപ്പ് ഉണ്ടാവും, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നിങ്ങൾക്ക്. സ്ക്വയർ ത്രെഡ്. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് ഇത്തരം ഫ്ലാഞ്ചുകൾ, ഇതും വാങ്ങാൻ കിട്ടും. ഫ്ലാഞ്ച് നട്ട്, ഇതിൻ്റെ ഫ്ലാഞ്ച് നട്ട് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ മൂവ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫാസ്റ്റ് മൂവിങ് ആയിരിക്കും, പെട്ടെന്ന് മൂവ് ചെയ്യും. ഇവിടെ നെട്ടൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഒരു പ്ലേറ്റ് ഇവിടെ വെക്കുകയാണെങ്കിൽ മോട്ടോർ ഉപയോഗിച്ച് നമ്മൾ ഈ റോഡ് ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് ഈ പ്ലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കാം. 2 ഫ്ലാഞ്ച് ഉപയോഗിച്ച് സെറ്റ് ചെയ്ത റോഡാണ് ഇത്. ഇതിലിനി പ്ലേറ്റ് ഇവിടെ വരും. ഇതിൻ്റെ മുകളിലാണ് ഞാൻ പ്ലേറ്റ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ പ്ലേറ്റ് ഇവിടെ വെച്ച് സ്ക്രൂ ചെയ്യും, ഇതിൻ്റെ മുകളിൽ സ്ക്രൂ ചെയ്യും. അപ്പോൾ ഇവിടെ മോട്ടർ വെച്ച് ഡ്രൈവ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും. ഇനി മോട്ടറിൻ്റെ ഈ ഷാഫ്റ്റും ഇതും തമ്മിൽ കപ്പിൾ ചെയ്യാൻ വേണ്ടി കപ്ലേഴ്സ് വേണം. അതിനുപയോഗിക്കുന്ന കപ്ലറാണ് ഈ കപ്ലർ. ഇങ്ങനെ 2 പീസാണ് വരുന്നത്. നടുക്കൊരു റബ്ബർ ബുഷ് ഉണ്ടാവും, പെട്ടെന്ന് സൗണ്ടൊന്നും വരാതിരിക്കാൻ വേണ്ടി. ആ ബുഷ് ഇല്ലെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നൊരു സൗണ്ട് വരും. അതുള്ളത് ഒരു ഭാഗത്ത് നമ്മൾ ഇത് വെച്ച് സ്ക്രൂ ചെയ്യുന്നു, ഒരു ഭാഗത്ത് മോട്ടർ കൊടുക്കുന്നു. അപ്പോൾ മോട്ടർ തിരിയുന്ന സമയത്ത് ഈ ബോൾട്ട് തിരിയുന്നു. അങ്ങനെയാണ് ഈ ഫിറ്റ്. അപ്പോൾ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് മനസ്സിലാവും അത്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് എന്താണ്? ഇതിനകത്ത് പോളിഷ് റോഡ്സ്, നട്ട് മാത്രം പോരാ, ബാലൻസ് ഇതുപോലെ പോളിഷ് റോഡ് വാങ്ങും കിട്ടും. 8 mm, 10 mm. ഞാനിവിടെ 8 mm യൂസ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ബുഷുകൾ, ഷെയ്ക്കില്ലാത്ത കുറച്ച് ബ്രാസ് ബുഷുകൾ വേണം. ഇങ്ങനെ റോഡ് ഇത് ആവശ്യത്തിന് കട്ട് ചെയ്ത് എടുക്കും. അപ്പോൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ റോഡ്സ് വേണം. ഇനി ഇലക്ട്രോണിക്സ് ആണ്. സ്റ്റെപ്പർ മോട്ടർ നമുക്ക് നേരിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല. അതിനെന്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനാണ് ഉപയോഗിക്കുന്നത് ഈ ടൈപ്പ്. ഇതിപ്പം
1, 2, 3, 4 4 ആക്സിസ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി നമുക്കിവിടെ 3 ആക്സസേ ആവശ്യമുള്ളൂ. ഇതിൻ്റെ കണക്ഷനാണ് നമ്മൾ കമ്പ്യൂട്ടറിനൊക്കെ കണക്ഷൻ കൊടുക്കുന്നു. സോഫ്റ്റ്വെയർ വന്നു കഴിഞ്ഞാൽ ഇതാണ് മോട്ടറിൻ്റെ ഡ്രൈവ് എന്ന് പറയുന്നത്. ഈ ബോർഡ് ഇതിൻ്റെ നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ കൃത്യമായിട്ട് തരാം. ഇതിലാണ് മോട്ടർ ഡ്രൈവ് ചെയ്യിക്കാനുള്ള സോഫ്റ്റ്വെയർ, ഡ്രൈവർ സോഫ്റ്റ്വെയർ നേരിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ നിന്ന് പിൻ ഉപയോഗിച്ചാണ് മോട്ടറിലേക്ക് കണക്ഷൻ പോകുന്നത്. സോഫ്റ്റ്വെയർ ഇങ്ങോട്ട് വരുന്നു. അതിനുശേഷം ഈ 3 മോട്ടറിനെ സെപ്പറേറ്റ് ഡ്രൈവ് ചെയ്യിക്കുന്നു. മോട്ടോർ ഡ്രൈവ് വന്നു. അപ്പോൾ ഏതൊക്കെ മോട്ടർ ഏതൊക്കെ ഭാഗത്തേക്ക് തിരിയണം എന്നുള്ളതൊക്കെ തീരുമാനം എടുക്കുന്ന ഇവിടുന്നാണ്. പിന്നെ സോഫ്റ്റ്വെയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇത് നമുക്ക് സെപ്പറേറ്റ് CNC ഷീൽഡ് എന്ന് പറഞ്ഞാൽ വാങ്ങാൻ കിട്ടും. ഇതും ഓൺലൈൻ വാങ്ങാൻ കിട്ടും. പിന്നെ ഇതും ഓൺലൈൻ കിട്ടും. ഇതൊക്കെ വാങ്ങി ഇതിനകത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് വെച്ച് ഇതിൻ്റെ കണക്ഷനൊക്കെ ഒന്ന് കൊടുത്താൽ മതി. അപ്പം മൊത്തത്തിൽ വരുന്ന സമയത്ത് മനസ്സിലാവും. ആദ്യം ഈ പാർട്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പാർട്സ് എന്ന് പറയുന്നത്. പിന്നെ ഒരു പവർ സപ്ലൈ വരും. പിന്നെ ഇതിന് കൺട്രോൾ യൂണിറ്റിൽ ഇങ്ങനത്തെ പുള്ളീസ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മെല്ലെ മെല്ലെ തീയാൻ ഈ പുള്ളി യൂസ് ചെയ്യേണ്ടി വരും. തീയാൻ അല്ല വേറെ ടൈപ്പാണെങ്കിൽ അങ്ങനെ വരും. ഇതും ഒരു ടൈപ്പ് സ്റ്റെപ്പർ മോട്ടറാണ്. ഇനി അസംബ്ലിങ്ങിൻ്റെ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അടുത്തതായി CNC വളരെ നല്ല രീതിയിൽ പഠിക്കണം എന്ന് അറിയാൻ ആഗ്രഹിക്കുന്നത് എന്തൊക്കെ പഠിക്കണം ഒരു CNC മെഷീൻ നന്നായി ചെയ്യാൻ, അതുകൂടെ പറഞ്ഞുതരാം. ആദ്യമായി നിങ്ങൾ പഠിക്കേണ്ടത് മെക്കാനിക്കൽ മീൻസ് അത്യാവശ്യം ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിക്കാനും ബോൾട്ട് നെറ്റ് ഒക്കെ ടൈറ്റ് ചെയ്യാൻ അത് പരിചയമുള്ളവർക്ക് ആ ഭാഗം ഓക്കെ, മിനിമം അത് പഠിച്ചിരിക്കണം. 2 ഡിജിറ്റൽ ഇലക്ട്രോണിക്സ്, അതും വളരെ ഭംഗിയായി പഠിച്ചിരിക്കണം. മൂന്നാമത് വേണ്ടത് എംബഡഡ് C ആൻഡ് സോഫ്റ്റ്വെയർ, ഇതൊക്കെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്. മിനിമം ഈ 3 കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു കമ്പ്യൂട്ടർ CNC ഫീൽഡിൽ വളരെ എക്സ്പെർട്ട് ആവാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഇതുവരെ വീഡിയോ മുഴുവനായി കണ്ടിരുന്നവർക്ക് നന്ദി പറയുന്നതോടൊപ്പം വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.